Welcome students, welcome to your science class. Today we are going to study the nesting habits of birds. All of you look at the board. Okay. So nesting habits of birds. Why bird build nest? Do you know why? So bird build nest to lay eggs. Eggs lay. മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് അവർ എന്തുണ്ടാക്കുന്നത്, നെസ്റ്റ് ഉണ്ടാക്കുന്നത് അല്ലേ. അല്ലാതെ താമസിക്കാമെന്നല്ല. ബേർഡ് ബിൽ നെസ്റ്റ് ടു ലേ എഗ്സ് അല്ലേ. അപ്പോൾ അവർ എങ്ങനത്തെ വിച്ച് പ്ലേസ് ദേ സെലക്ട് ടു മേക്ക് നെസ്റ്റ്, പ്ലേസ് വിച്ച് ആർ സേഫ് ഫ്രം എനിമീസ് അല്ലേ. എനിമീസ് ഒന്നും കയറാതെ സേഫ് ആയിട്ടുള്ള പ്ലേസ് നോക്കിയിട്ടാണ് അവരെന്തുണ്ടാക്കുക, നെസ്റ്റ് ഉണ്ടാക്കുക. ഇപ്പം എങ്ങനത്തെ പ്ലേസ് ആയിരിക്കും, ചിലപ്പോൾ മരത്തിൻ്റെ ടോപ്പിലായിരിക്കും അല്ലേ. ഇപ്പോൾ ചില ബ്രാഞ്ചസ് ഇല്ലാത്ത മരത്തിലായിരിക്കും, ചിലപ്പോൾ ബ്രാഞ്ചസ് ഉള്ള മരങ്ങളിലായിരിക്കും, അതിൻ്റെ ടോപ്പിലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ആർക്കും എത്തിപ്പെടാത്ത, എനിമീസിനൊന്നും അങ്ങനെ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങൾ നോക്കിയിട്ടായിരിക്കും അല്ലേ. അതുപോലെ തന്നെ വെതർ ഇല്ലേ, കാലാവസ്ഥ നല്ല മഴ കൊള്ളാത്ത സ്ഥലങ്ങൾ, ഓവർ മഴ തട്ടാത്ത, വെയിൽ തട്ടാത്ത, അങ്ങനെ അവർ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ പ്ലേസസ് നോക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുക, അവർ നെസ്റ്റ് ഉണ്ടാക്കുക. ക്ലിയർ? ബേർഡ് ബിൽ നെസ്റ്റ് ടു ലേ എഗ്സ്. സോ പ്ലേസ് വിച്ച് ആർ സേഫ്. ദേ എവിടെയാണ് അവർ നെസ്റ്റ് ഉണ്ടാക്കുക? പ്ലേസസ് വിച്ച് ആർ സേഫ് ഫ്രം എനിമീസ്. എനിമീസ് എന്നൊക്കെ സേഫ് ആയിട്ടുള്ള സ്ഥലം നോക്കിയിട്ടായിരിക്കും. വാട്ട് ആർ ദ മെറ്റീരിയൽസ് ദേ യൂസ് ടു മേക്ക് ദിസ് നെസ്റ്റ്? ഓക്കെ, സോ മെറ്റീരിയൽസ് ആർ ട്വിഗ്സ് അല്ലേ, ചുള്ളിക്കമ്പുകൾ, ഡ്രൈ ലീവ്സ് ഉണങ്ങിയ ഇലകൾ, കോട്ടൺ, ദെൻ ത്രെഡ് അല്ലേ, നൂലുകൾ, വൂൾ അല്ലേ, രോമം പോലത്തെ അല്ലേ, ഫെദേഴ്സ്, ഹെയർ, പീസസ് ഓഫ് ക്ലോത്ത് അല്ലേ, ക്ലോത്തിൻ്റെ പീസ്, പേപ്പർ ആൻഡ് പെപ്പൽസ് അല്ലേ. ഇന്ന സാധനങ്ങളൊക്കെ അവരെന്ത് യൂസ് ചെയ്യും, ഒരു നെസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അല്ലേ. ട്വിക്സ് യൂസ് ചെയ്തിട്ടാണല്ലേ അധികം ബേർഡ്സും കുറേ ചുള്ളിക്കമ്പൊക്കെ വെച്ച് ട്വിക്സൊക്കെ വെച്ചിട്ടാണ് എന്തുണ്ടാക്കുക, എന്നെ നെസ്റ്റ് ഉണ്ടാക്കുക. നമ്മൾ കാക്കയുടെ ഒക്കെ കൂട് കണ്ടിട്ടില്ലേ. അതിലൊക്കെ ഡ്രൈ ലീവ്സ് യൂസ് ചെയ്യും നിറയ്ക്കാനൊക്കെ വേണ്ടി, കോട്ടൺ യൂസ് ചെയ്യും. നമ്മൾ കണ്ടില്ലേ ചില കാക്കകളൊക്കെ, ക്രോ ഒക്കെ കോട്ടൺ ആയിട്ട് നമ്മൾ പുറത്തേക്ക് എറിയുന്ന കോട്ടൺ തിരിയും അങ്ങനത്തെ നൂലുകളൊക്കെ ഹെയറൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന കണ്ടില്ലേ. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കോട്ടൺ, ത്രെഡ്, വൂൾ, ഫെദർ യൂസ് ചെയ്യും, ഹെയർ, പീസസ് ഓഫ് ക്ലോത്ത്, പേപ്പർ ആൻഡ് പെപ്പൽസ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, അതിനെ കോസിയാക്കാൻ, സോഫ്റ്റ് ആക്കാൻ അല്ലേ. എഗ് ഇടുമ്പോൾ അത് സോഫ്റ്റായി വെക്കാൻ വേണ്ടിയിട്ടും ഈ മെറ്റീരിയൽസ് യൂസ് ചെയ്യും. ക്ലിയർ? സോ നെക്സ്റ്റ് വൺ, ദേ ലേ എഗ്സ് അല്ലേ. എന്താണ് ആ പ്രോസസ്സ് നോക്കാം. ദേ ലേ എഗ്സ് ഇൻ നെസ്റ്റിലാണ് അവരിടുക അല്ലേ. അപ്പം ആഫ്റ്റർ സം ടൈം വാട്ട് ഹാപ്പൻ, ദ എഗ് ഹാച്ചസ് അല്ലേ. എഗ് ഹാച്ച് ചെയ്ത് എന്താണ് പുറത്ത് വരിക? ദ ബേബി ബേർഡ്സ് കം ഔട്ട് അല്ലേ. ബേബി ബേർഡ്സ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും അല്ലേ. എഗ് ഹാച്ച് ചെയ്ത് വാട്ട് ഹാപ്പൻ, ദ ബേബി ബേർഡ്സ് കം ഔട്ട്. ദെൻ ആഫ്റ്റർ സം ടൈം ദേ നോ ഹൗ ടു ഫ്ലൈ അല്ലേ. അപ്പം ദേ ഫ്ലൈ അവേ അല്ലേ. കുറച്ച് കഴിയുമ്പോൾ അവരെങ്ങനെ പറക്കാൻ പഠിക്കും, ഭക്ഷണം കണ്ടുപിടിക്കാനൊക്കെ പഠിക്കും. പിന്നെ എന്താവും, അവർ കൂട്ടിൽ നിൽക്കുമോ ഇല്ല. ബേർഡ്സ് ദ ബേബി ബേർഡ്സ് ഫ്ലൈ അവേ. അപ്പോൾ എന്ത് ചെയ്യും, പാരൻസ് എന്ത് ചെയ്യും, അവരാ കൂട്ടിൽ നിൽക്കുമോ ഇല്ല. പാരൻസ് ഓൾസോ ലീവ് ദ നെസ്റ്റ്. അവർ ആ കൂട് ഉപേക്ഷിച്ച് പോകും. പിന്നെ എപ്പോഴാണ് അവർ കൂടുണ്ടാക്കാൻ, നെക്സ്റ്റ് ടൈം അടുത്ത എഗ് ഇടണ്ട അല്ലേ. ആ എഗ് ഇടേണ്ട സമയമാകുമ്പോൾ മാത്രമേ അവർ എന്തുണ്ടാക്കുള്ളൂ, പുതിയൊരു നെസ്റ്റ് ഉണ്ടാക്കുള്ളൂ. ക്ലിയർ? ബേർഡ്സ് ബിൽഡ് നെസ്റ്റ് ടു ലേ എഗ്സ്. യു ഹാവ് ടു സ്റ്റഡി ദിസ് പോയിന്റ്. ഓക്കെ, write and study 3 or 4 times. Okay, bird build nest to lay eggs. So in which place they build nest? Places which are safe from enemies. Clear? So what are the materials they use? Twigs, dry leaves, cotton, thread, wool, feather, hair, pieces of cloth, paper and pebbles. Clear? Okay, so the process in the lay eggs nest. After some time the egg hatches and the baby birds come out. After some time they know how to fly, so they fly. After that they fly away and leave the nest. Clear? ആരാ അത് ലീവ് ചെയ്യുക? ഇവർ ഫ്ലൈ ചെയ്ത് പോയാൽ പാരൻസ് ആ നെസ്റ്റ് തന്നെ ലീവ് ചെയ്യും. ക്ലിയർ? സോ നെക്സ്റ്റ് വൺ, we are going to study some nesting habits of some birds. Okay, the first one, eagle or vulture. അപ്പോൾ ആ കൈൻഡ് ഓഫ് ബേർഡ്സ് എങ്ങനെയാണ് അല്ലേ അവരെ നെസ്റ്റ് ഉണ്ടാക്കുന്നത് നോക്കാം. ദേ മേക്ക് നെസ്റ്റ് ബൈ ഗ്യാതറിങ് ഫ്യൂ സ്റ്റിക്ക്. അവർ ഈസി പണി, എളുപ്പ പണിയാണ്. അവരെന്ത് ചെയ്യും, കുറേ സ്റ്റിക്ക് കൊണ്ടുപോയിട്ട് ഗ്യാദർ ചെയ്യാൻ കൂട്ടി വെക്കും അല്ലേ. ആൻഡ് സിംപ്ലി പുട്ടിങ്, സിമ്പിളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, പുട്ടിങ് ഡം ടുഗദർ ഇൻ ദ ഷേപ്പ് ഓഫ് ഷാലോ കപ്പ്. ഒരു ചെറിയ ഷാലോ, അത്ര ഡീപ്പല്ല, ഷാലോ കപ്പിൻ്റെ
നല്ല ആഴം എന്നുള്ളത് ഷാലോ കപ്പിൻ്റെ ഷേപ്പിൽ അവരെന്ത് ചെയ്യും, കുറേ ചുള്ളിക്കമ്പ് അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ദേ മേക്ക് നെസ്റ്റ് ബൈ ഗ്യാതറിങ് എ ഫ്യൂ സ്റ്റിക്ക് ആൻഡ് സിംപ്ലി പുട്ടിങ് ദം ടുഗദർ. ക്ലിയർ? അപ്പോൾ എളുപ്പപ്പണിയാണ് അവർ ചെയ്യുന്നത് അല്ലേ. ഇങ്ങനെ ചെയ്തിട്ട് അവരൊരു ഷാലോ കപ്പ് പോലെ ആക്കിയിട്ട് അങ്ങനെയാണ് അവരെന്ത് ചെയ്യുക, കൂടുണ്ടാക്കുക. ക്ലിയർ? സോ ഒന്നുകൂടി പറയും, മേക്ക് ദ നെസ്റ്റ് ബൈ ഗ്യാതറിങ് എ ഫ്യൂ സ്റ്റിക്ക് ആൻഡ് സിംപ്ലി പുട്ടിങ് ദം ടുഗദർ in the shape of a shallow cup. Clear? So next one is woodpecker. We know that it pecks a tree trunk അല്ലേ. ട്രീൻ്റെ ട്രങ്കിൽ പോയിട്ട് അവിടെ പെക്ക് ചെയ്യും അല്ലേ. എന്നിട്ട് വിത്ത് ഇറ്റ്സ് ബീക്ക്, എന്ത് ഉപയോഗിച്ചിട്ട് ആ ബീക്ക് ഉപയോഗിച്ചിട്ട് അത് പെക്ക് ചെയ്ത് ടു മേക്ക് എ ഹോൾ, ഒരു ഹോൾ ഉണ്ടാക്കും. പിന്നെ എന്താ സംഭവിക്കുക, ടു മേക്ക് ഇറ്റ് കോസി. അപ്പോൾ വുഡിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ അത്ര സോഫ്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ടു മേക്ക് ഇറ്റ് കോസി, സോഫ്റ്റായിട്ട് കോസി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ലൈൻ ദ ഹോൾ വിത്ത് ചിപ്സ് ഓഫ് വുഡിൻ്റെ ചിപ്സ്. നമുക്കറിയാലേ, നമ്മൾ ഒരു മരത്തിൻ്റെ ഒരു പണിയുള്ള സ്ഥലത്തൊക്കെ പോയാൽ അവരിങ്ങനെ ഉളി കൊണ്ട് ചിപ്സ് ഉണ്ടാക്കില്ലേ, അതിങ്ങനെ ഇതാക്കിയിട്ട് അപ്പോൾ അത് പൊടി ചിപ്പിലി എന്നൊക്കെ പറയില്ലേ. ടു മേക്ക് ഇറ്റ് കോസി ലൈൻ ഹോൾ വിത്ത് ചിപ്സ് ഓഫ് വുഡ്, അത് അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കും. അപ്പോൾ എന്താ സോഫ്റ്റ് ആയിട്ട് ഇത് കിടക്കും അല്ലേ. അപ്പോൾ ടു ലേ എഗ്സ് അല്ലേ. സോ വുഡ് പെക്കർ പെക്ക് എ ട്രീ ട്രങ്ക് വിത്ത് ഇറ്റ്സ് ബീക്ക് ടു മേക്ക് എ ഹോൾ, ഒരു ഹോൾ ഉണ്ടാക്കും അല്ലേ. അതിൻ്റെ ബീക്ക് കൊണ്ട് വുഡിൽ പെക്ക് ചെയ്തിട്ടാണ് ഒരു ഹോൾ ഉണ്ടാക്കുക. നെക്സ്റ്റ് ടു മേക്ക് ഇറ്റ് കോസി ലൈൻ ദ ഹോൾ വിത്ത് ചിപ്സ് ഓഫ് വുഡ്. ക്ലിയർ? Next one is tailor bird. All of you look at here. We know that it uses its beak to like a needle. അല്ലേ, അതിൻ്റെ ബീക്കാണ് എന്തായിട്ട് യൂസ് ചെയ്യുക, നീഡിലായിട്ട് യൂസ് ചെയ്യുക. ടു സ്യൂ ലീവ്സ്. അപ്പം 3-4 ലീവ്സ് ഉണ്ടാവും, കുറച്ച് ലീവ്സ്, 4 എന്നല്ല കുറച്ച് ലീവ്സ് ഉണ്ടാവും. ആ ലീവ്സൊക്കെ എന്ത് ചെയ്യും, കുറേ ലീവ്സൊക്കെ എന്ത് ചെയ്യുക, ഒരുമിച്ച് നിൽക്കുന്നതായിരിക്കും അല്ലേ. അവ തമ്മിൽ എന്ത് ചെയ്യും, ഇത് സ്യൂ ചെയ്യാൻ തുടങ്ങും, തുന്നാൻ തുടങ്ങും അല്ലേ. എന്തെങ്കിലും വൂളോ കോട്ടൻ്റെയോ ത്രെഡ് യൂസ് ചെയ്തിട്ട്, സാധാരണ ത്രെഡ് അല്ലല്ലേ, വാഴനാല് പോലെ അങ്ങനത്തെ കുറച്ച് നാര് ഫൈബേഴ്സ് യൂസ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, ഇൻ ആൻഡ് ഔട്ട് അങ്ങനെ എന്ത് ചെയ്യും, ഇത് അതിൻ്റെ ബീക്ക് യൂസ് ചെയ്തിട്ട്, ബീക്ക് നീഡിൽ പോലെ അത് യൂസ് ചെയ്തിട്ട് ഇതിനെ സ്യൂ ചെയ്യും, ഒരുമിച്ച് ഇങ്ങനെ കൂട്ടിച്ചേർക്കും. എന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കും അല്ലേ. ടു യൂസ് ഇറ്റ് ബീക്സ് വിത്ത് നീഡിൽ ടു സ്യൂ ലീവ്സ് വിത്ത് മെറ്റീരിയൽ ലൈക്ക് ത്രെഡ് ആൻഡ് വൂൾ, അതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, കോട്ടൺ, വൂൾ, ഹെയർ ഓർ ഡ്രൈ ഗ്രാസ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതിനെ കോസി ആക്കുമല്ലോ, സോഫ്റ്റ് ആക്കിയിട്ട് അങ്ങനെയാണ് എന്ത് ചെയ്യുക, ടെയിലർ ബേർഡ് എന്നുണ്ടാക്കുക, നെക്സ്റ്റ് ഉണ്ടാക്കുക. നെക്സ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, യൂസസ് ഇറ്റ് ബീക്ക് ലൈക്ക് എ നീഡിൽ ടു സ്യൂ ലീവ്സ് വിത്ത് മെറ്റീരിയൽ ലൈക്ക് ത്രെഡ് ആൻഡ് വൂൾ. അപ്പോൾ ഇങ്ങനെ സ്യൂ ചെയ്യും, തുന്നി അപ്പുറത്തൊക്കെ ഇതേപോലെ ഇതാക്കിയിട്ട് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, മേക്ക് ഇറ്റ് കോസി വിത്ത് കോട്ടൺ, വൂൾ, ഹെയർ ഓർ ഡ്രൈ ലീവ്സ്. ക്ലിയർ? സോ ഇങ്ങനെ സ്യൂ ചെയ്തിട്ട് അല്ലേ, നീഡിൽ ഉപയോഗിച്ച് സ്യൂ ചെയ്യുന്നതിനെ കൊണ്ടാണ് ഇതിന് എന്ത് പേര് വന്നത്, ദ ടെയിലർ ബേർഡ്. ടെയിലർ ബേർഡ് എന്നുള്ള പേര് വരാൻ കാരണം അതാണ്. ക്ലിയർ? ഒന്നുകൂടി നോക്കാം. ദ ഈഗിൾ or vulture to make nest by gathering a few sticks. അപ്പോൾ ടെയിലർ ബേർഡിനെ പോലെ വല്ല കഷ്ടപ്പാടുണ്ടോ അവർക്ക്? ഇല്ല. gathering a few sticks simply gather ചെയ്തിട്ട് simply putting them together in the shape of shallow cup, ഒരു shallow cup പോലെ. നെക്സ്റ്റ് വൺ woodpecker ആണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട് അല്ലേ. peck the tree trunk with it beak to make hole അല്ലേ, to make it cozy, line the hole with chips of wood. Clear? Next one, the tailor bird. Use it beak like a needle to sew leaves together. Then എന്ത് ഉപയോഗിച്ച ലൈക്ക് ത്രെഡ് ആൻഡ് വൂൾ, എന്ത് ഉപയോഗിക്കുന്നവർ ത്രെഡും വൂളും. ടു മേക്ക് ഇറ്റ് കോസി അല്ലേ, കോസി ആക്കാൻ വേണ്ടിയിട്ട് എന്താ, കോട്ടൺ, വൂൾ, ഹെയർ ഓർ ഡ്രൈ ലീവ്സ്. ക്ലിയർ? യു ഹാവ് ടു റൈറ്റ് ആൻഡ് study this point. Okay, 3 or 4 times. Read the textbook. Okay, see you in next class. Thank you.